എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുറത്ത് നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയം നമുക്ക് ചൂടോടെ ഒരു സ്നാക്സ് ഉണ്ടാക്കിയാലോ. അതിനായി നമ്മളിവിടെ ഒരു 3-4 ചെറുപഴം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2-3 സ്പൂണ് മൈദ ചേർത്തിട്ടുണ്ട്. 1 സ്പൂണ് ഗോതമ്പ് പൊടി കൂടി നമുക്കിതിനകത്തേക്ക് ചേർക്കാം. ആവശ്യത്തിന് മധുരവും ഉപ്പും ചേർത്ത് ലേശം സോഡാപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഈ ചേരുവകളെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിലേക്കൊരു 1/4 സ്പൂൺ ഏലക്കാപ്പൊടിയും 2 സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ചേർക്കാം. ചേരുവകളെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് നമുക്ക് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. സ്നാക്സിനുള്ള മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച എണ്ണയിലേക്കിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. 1 സ്പൂൺ കൊണ്ട് നമുക്ക് കുറച്ച് കോരി എണ്ണയിലേക്കിട്ട് പൊരിച്ചു കോരാം. ഏറെ രുചിപ്രദമായ നല്ല മധുരവും സോഫ്റ്റുമായ നല്ല ഒരു സ്നാക്സാണിത്. ഈ മഴയൊക്കെ പെയ്തിരിക്കുന്ന സമയം നമുക്ക് ചായയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ കൂടെ ചൂടോടെ നമുക്ക് ഇത് ഉപയോഗിക്കാം. കുട്ടികളെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സ്നാക്സാണിത്. ഈ ചേരുവകളൊക്കെ ചേർത്ത് പഴത്തിന് പകരം നമുക്ക് ചക്ക ചേർത്തും ഇതേപോലെ ഈ സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതേപോലെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് ഇതേപോലെ വ്യത്യസ്തമായ പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. പുറത്തുനിന്ന് നമ്മൾ എപ്പോഴും എണ്ണപ്പലഹാരങ്ങൾ വാങ്ങി കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. വല്ലപ്പോഴും ഒക്കെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങി കഴിക്കാം. എപ്പോഴും നിത്യവും പുറത്തുനിന്ന് വാങ്ങിയ എണ്ണ കൊണ്ടുള്ള പലഹാരങ്ങൾ നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല. വീണ്ടും വീണ്ടും ഉപയോഗിച്ച പഴകിയ എണ്ണകളിലൊക്കെ വറുത്ത് വരുന്ന പലഹാരങ്ങൾ കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.